എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു എപ്പിസോഡ് കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഞാനൊരു കഴിഞ്ഞ ഒരു 10 ദിവസമായി ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അവസാനമായിട്ട് ഞാനൊരു ലൈവിലായിരുന്നു വന്നത്. ലൈവിൽ വന്നതിന് ശേഷം ഒരു മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വന്നു, പിന്നെ ഇവിടെ എത്തി. ചില ആളുകളെങ്കിലും വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടോയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് കോളും ഒരുപാട് മെസ്സേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇപ്പം ഇനിയും ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അത് എന്നെ എന്താ പറയുക, ഒരു കുടുംബാംഗം പോലെ കാണുന്ന നിങ്ങൾക്ക് അതൊരു ഭയങ്കര വിഷമമായിരിക്കും എന്നറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു വീഡിയോയിലോട്ട് വന്നത്. അന്ന് ഞാൻ വരുന്ന സമയത്ത് അച്ഛന് എമർജൻസി, അതായത് മെഡിക്കൽ എമർജൻസി ആണ്, കുറച്ച് സീരിയസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഫോണ് വന്നതിന് ശേഷമാണ് ഞാൻ വന്നത്. ശരിക്കും എന്തായിരുന്നു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏകദേശം ഒരു ഒരാഴ്ചയായിട്ടുള്ള അച്ഛൻ തലവേദനയായിട്ട് ഞങ്ങൾ അച്ചായി എന്നാണ് കേട്ടോ വിളിക്കും. അപ്പോൾ അച്ചായിക്ക് നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ തുടക്ക വീഡിയോകളിലും പിന്നെ ആദ്യമേ ഉള്ള കുറച്ച് എപ്പിസോഡുകളിലൊക്കെ അച്ചായി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തലവേദന എന്ന് പറഞ്ഞിട്ട് നമ്മൾ തലവേദനയ്ക്ക് കാണിക്കാൻ വേണ്ടി പോയതായിരുന്നു. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ ലോക്ക്ഡൗൺ തുടങ്ങുന്നതിന് മുമ്പായിട്ടാണ് കേട്ടോ. അപ്പം തലവേദന വന്നു. ഇപ്പോൾ കണ്ണൂരുള്ള AKG ഹോസ്പിറ്റൽ, അവിടെയാണ് ആദ്യമേ കാണിക്കാൻ വേണ്ടി പോയത്. അവിടെ പോയി ആദ്യമേ അതൊരു ജലദോഷത്തിൻ്റെയാണ്, കഫക്കെട്ടിൻ്റെയാണെന്ന് പറഞ്ഞിട്ട് അത് ജസ്റ്റ് മരുന്ന് തന്നു. നിങ്ങൾക്കറിയാലോ കൊറോണയുടെ ഇഷ്യൂസ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പം മറ്റുള്ള രോഗങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പം വേണ്ടത്ര പരിഗണന ലഭിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എത്രയും പെട്ടെന്ന് കൊറോണ രോഗികൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. മറ്റു രോഗങ്ങൾ ആ ഒരു സീരിയസിൽ ആദ്യമേ ഒന്നും കാണത്തില്ല. അപ്പോൾ ആദ്യമേ അങ്ങനെ കഫക്കെട്ടാണ് എന്ന് പറഞ്ഞ് അതിനുള്ള മരുന്നിന് വേണ്ടിയിട്ടായിരുന്നു മരുന്നായിരുന്നു കൊടുത്തത്. അങ്ങനെ ആ ഒരു തലവേദന വീണ്ടും കുറവില്ലാത്തതുകൊണ്ട് വീണ്ടും പോയി അത് കഴിഞ്ഞിട്ട് കഫക്കെട്ടിൻ്റെയാണ് തലവേദന എന്ന് പറഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടും 1-2 ദിവസം കഴിഞ്ഞിട്ടും തലവേദനയ്ക്ക് യാതൊരു കുറവും ഇല്ലാതെ വന്നപ്പോഴാണ് മെനിഞ്ചൈറ്റീസ്, അതായത് നമ്മുടെ CSF ഫ്ലൂയിഡിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ വരിക എന്നാണ് പറയുക. അത് ചിലപ്പം ബാക്ടീരിയലോ അല്ലെങ്കിൽ ഫംഗലോ ഏതെങ്കിലുമൊക്കെ വിധേന വരും. അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് ഡോക്ടർ പറഞ്ഞ് ആ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഇൻഫെക്ഷനായിരുന്നു. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലായ ഭയങ്കര കൂടുതലായിരുന്നു. അതിനാണ് അതുകൊണ്ടാണ് ആ തലവേദന അത്രയും കൂടുതലായി വന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ട് ആദ്യമേ ഉള്ള ആ ഒരു ചെന്ന ദിവസങ്ങളിൽ ആ ഒരു ടെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയൊക്കെ വരത്തില്ലായിരുന്നു. പക്ഷേ കൊറോണ എല്ലാവിധ ഇതിനെയും ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനുശേഷം അവിടെ നമ്മുടെ ആ ഹോസ്പിറ്റലിൽ അവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ തലവേദനയ്ക്ക് മാത്രം കുറവില്ല, ഇൻഫെക്ഷനും കുറവില്ല, പക്ഷേ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ 1-2 എപ്പിസോഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അന്നേരം ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ മുൻസിയാരിയിലായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മുടെ ഉത്തരാഖണ്ഡിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള മുൻസിയാരിയിൽ. അപ്പോൾ ഇതുപോലെ ഹോസ്പിറ്റലിൽ ഡെയിലി വിളിക്കും, രാവിലെയും വൈകുന്നേരം അമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പം രാവിലെയും വൈകുന്നേരവും എപ്പോഴും സമയം കിട്ടുന്ന സമയം എപ്പോഴെല്ലാം വിളിക്കുക, എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് അങ്ങനെ അന്വേഷിച്ച്, അങ്ങനെയൊക്കെ ആ ഒരു മാനസിക സംഘർഷത്തിനിടയിലൊക്കെ ആയിരുന്നു ആ ഒരു എപ്പിസോഡ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ഒട്ടും കുറവില്ല, വീണ്ടും കൂടി വരികയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഡോക്ടറിനോട് സംസാരിച്ചു. ഡോക്ടറും പറഞ്ഞു എനിക്കറിയാവുന്ന, ഞാൻ മുമ്പ് വർക്ക് ചെയ്തത് ഒരു ബയോമെഡിക്കൽ ഫീൽഡിലാണ് ഞാനും വർക്ക് ചെയ്തത്, അപ്പോൾ എനിക്കറിയാവുന്ന ഡോക്ടേഴ്സിനോടും ഞാൻ അന്വേഷിച്ചു. എന്നാലും ഇപ്പോൾ അവരും പറഞ്ഞത് ഈ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന അസുഖം അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖങ്ങളൊന്നുമല്ല, അത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മാറാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ്റെ ആ ഒരു തലവേദന കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും, അതങ്ങനെ പെട്ടെന്ന് മാറത്തില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക് 1 മാസം വരെയൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സും അങ്ങനെ പറയുമ്പോഴത്തേക്കും ഞങ്ങളും എങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞൊരു ഒരാഴ്ച, ഒരു 10 ദിവസം മുമ്പായപ്പോഴത്തേക്കും വല്ലാണ്ട് തലവേദന കൂടി, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഭയങ്കര അച്ഛൻ വല്ലാണ്ട് ക്ഷീണിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സിനോട് സംസാരിച്ച് കഴിഞ്ഞ സമയത്ത് പറഞ്ഞു നമുക്കത് കുറയുന്നില്ല, അതിൻ്റെ കുറവില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹയർ ആയിട്ടുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പ്രിഫർ ചെയ്തു എന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്താണ് ഞാനും നാട്ടിലോട്ട് വന്നത്. അന്നാണ് ഞാൻ ആ ഒരു ലൈവ് ഇട്ടത്. അച്ഛനെ വെന്റിലേറ്ററിലായിരുന്നു, കാരണം സീരിയസ് ആയി, വല്ലാണ്ട് കോംപ്ലിക്കേഷൻ ആയി, വല്ലാണ്ട് സീരിയസ് ആയി. അതിനുശേഷം എന്താ പറയുക, സ്ട്രോക്ക് വന്നു, പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഡിയാക് അറസ്റ്റ് വന്നു. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻ, മെഡിക്കൽ കോംപ്ലിക്കേഷനായി. ജസ്റ്റ് ഒരു തലവേദന, നിങ്ങൾ ചിന്തിച്ച് നോക്കണം, ജസ്റ്റ് ഒരു തലവേദനയിൽ തുടങ്ങിയ കാര്യമാണത്. അപ്പോൾ പിന്നെ അങ്ങനെ വല്ലാണ്ട് കോംപ്ലിക്കേഷനായി മാറി. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സമയത്ത് ഇപ്പോൾ കൊറോണയുടെ ഒരു സമയത്ത് ചെറിയ എന്തെങ്കിലുമൊക്കെ തലവേദന അല്ലെങ്കിൽ അതുപോലുള്ള അസുഖങ്ങളോ കാര്യങ്ങളാണെന്നൊക്കെ നിങ്ങൾ തോന്നലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗ്ലക്റ്റ് ഒന്നും നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്.
ഇപ്പോൾ ഒരു തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ അസുഖത്തിൻ്റെ ഒരു, ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ നമ്മൾ അതിന് ഒരു പരിഗണന കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന ഡോക്ടേഴ്സോ അല്ലെങ്കിൽ നേഴ്സുമാർ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു കൊറോണ സമയത്ത് ഈ ഒരു സമയത്ത് വരുന്ന എല്ലാ രോഗികൾക്കും ഒരേ പരിഗണന തന്നെ കൊടുക്കണം. അതായത് ചെറിയൊരു തലവേദന, അങ്ങനെ തലവേദനയുടെ ഒരു ടാബ്ലറ്റ് കൊടുത്ത് ഒരു ദിവസം കൊണ്ട് മാറുന്നില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് എന്താണെന്നുള്ള ഫർദർ കൂടുതൽ സ്റ്റഡി കാര്യങ്ങൾ ചെയ്യണം. കാരണം കൊറോണയാണ്, അതുകൊണ്ട് ചെയ്യേണ്ട മറ്റ് കൊറോണയ്ക്ക് മാത്രം പ്രയോറിറ്റി കൊടുക്കുക, അങ്ങനെ ആ ഒരു രീതിയിലേക്ക് മാറരുത്. ഇതും എന്താ പറയുക, ഞാൻ എൻ്റെ ആ ഒരു അച്ഛൻ്റെ അവസ്ഥയിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഡോക്ടേഴ്സിനാണെങ്കിൽ നിങ്ങൾക്കും അതിൻ്റേതായ നിങ്ങളുടേതായ ഒരുപാട് അവസ്ഥകളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. ശരിയാണ്, സത്യമാണ്. അപ്പം കേരളം അല്ലാണ്ട് രീതിയിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്, പക്ഷേ ഇങ്ങനെയും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ വന്നു. പിന്നെ അധികം ദിവസം ഉണ്ടായിരുന്നില്ല, അച്ഛൻ വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിൽ പിന്നെ ഡൗൺ ആയി. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ലെങ്കിൽ മുമ്പത്തെ വെള്ളിയാഴ്ച മരണപ്പെട്ടു. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു ഞങ്ങളുടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയേ പ്രായമുള്ള അച്ഛനാകാം, 53 വയസ്സേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്കെല്ലാം മനസ്സിലാവും, വേറെ യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് അതും വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഞങ്ങളെപ്പോഴും റിക്കവർ ചെയ്യാനുള്ള അതിൻ്റെ ഒരു ശ്രമത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഇത്രയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അത്ര എമർജൻസി ആയിട്ട് നാട്ടിലോട്ട് വന്നതും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വീഡിയോസോ കാര്യങ്ങളൊന്നും കാണാതിരുന്നതും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ചടങ്ങുകൾ ഒന്നൊന്നായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മാസം 31st പതിനാറാണ് 16th ബലിയിടലെ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും കൂടി കഴിയാനുണ്ട്. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് തീരുമാനിക്കാം. എന്തായാലും എല്ലാ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഇപ്പോഴത്തേക്ക് എന്തായാലും ഒന്നും തീരുമാനിച്ചിട്ടില്ല, എപ്പോൾ ഇനി എന്താണ് നെക്സ്റ്റ് എങ്ങനെയാണെന്ന്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, നിങ്ങളെല്ലാവരും ഒരു ഈ ഒരു യാത്രകൾ കൊണ്ടാണ് എൻ്റെ അടുത്തോട്ട് വന്നതും എന്നോടുള്ള ഇഷ്ടം കാണിച്ചതും സ്നേഹം കാണിച്ചതും ഒക്കെ യാത്രകൾക്കും എൻ്റെ യാത്രകൾ കണ്ടും നമ്മുടെ ഈ ഒരു ഒരുമിച്ചുള്ള യാത്രയുടെ സന്തോഷങ്ങൾ എൻജോയ് പങ്കിടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ചാനലിലേക്ക് വന്നത്. അതെന്തായാലും നമ്മൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും. നമ്മളെന്തായാലും യാത്രകൾ തുടരുക തന്നെ ചെയ്യും, അല്ലാതെ എനിക്കും കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിഫിക്കൽട്ടായിട്ട് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇന്ന് ഈ ഒരു സമയത്തും സപ്പോർട്ടായിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു സമയത്ത് വന്നു. അതുതന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഫിനാൻഷ്യലി ആണെങ്കിലും മോറലി മെൻ്റലി ആണെങ്കിലും എല്ലാ തരത്തിലും ഒരുപാട് സപ്പോർട്ട് നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടി. ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു, ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തു, ഒരുപാട് എന്താ പറയുക പിന്തുണയും കാര്യങ്ങളൊക്കെ തന്നു. ഒരുപാട് നന്ദി, ഒരുപാട് താങ്ക്സ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്നുള്ളൊരു എമർജൻസി ആയതുകൊണ്ട് തന്നെ അനിയന് അവൻ പുറത്ത് ഒമാനിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള അറിയാലോ നിങ്ങൾക്ക് ഫ്ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവന് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു വഴി ഒരുക്കി തന്നു നമ്മുടെ സജിസാറാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ കിട്ടി എന്നെ പെട്ടെന്ന് ആ ഒരു വിചാരിച്ച സമയം കൊണ്ട് തന്നെ ഇങ്ങനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശരൺറോ ഒരുപാട് സ്ട്രഗിൾ ചെയ്തായിരുന്നു. ഒരുപാട് നന്ദി. അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാനും. പിന്നെ ചങ്കു പോലെ കൂടുതുന്ന കൂട്ടുകാരും ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ വീട്ടിലെ യാതൊരു തരം ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആരും അറിയിച്ചിട്ടില്ല. കാരണം നമ്മളൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ആ ഒരു സമയത്തുണ്ടായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരാണെങ്കിൽ ആരും അതൊന്നും തന്നെ നമ്മളെ അറിയിച്ചിട്ടില്ല. എല്ലാം അവർ കണ്ടറിഞ്ഞ് ചെയ്തു. ഇങ്ങനെയൊരു അവസരം വരുമ്പം ഞാൻ നിങ്ങളോട്, എനിക്ക് കിട്ടിയൊരിത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതായത് നിങ്ങളുടെ ആരെങ്കിലും പരിചയത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു അവസരങ്ങൾ വരുമ്പോൾ ഒരിക്കലും അവരോട് സഹായം വേണോ എന്ന് ചോദിക്കുകയല്ല വേണ്ടത്, സഹായം കണ്ടറിഞ്ഞ് ചെയ്യുകയാണ് വേണ്ടത്. എന്തെങ്കിലും സഹായം വേണോ എന്ന് ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ളവരോട് ചോദിക്കരുത്. നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അത് തന്നെയാണ് എനിക്ക് കിട്ടിയത്, അത് തന്നെ ബാക്കിയുള്ളവർക്കും കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഇനിയിപ്പം ഭാവി കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം നിങ്ങളുമായിട്ട്. ഞാൻ മുമ്പേ പറഞ്ഞു, നമുക്ക് യാത്രകളില്ലാതെ നമ്മളുടെ ഇല്ല, നമ്മുടെ ഈ ഒരു ചാനലില്ല, ഞാനില്ല. അപ്പം യാത്രകൾ എന്തായാലും നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അത് എന്ന് ചെയ്യും എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാലും ഇപ്പം അത് എന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ആ ഒരു സമയം വരെ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവുക. എന്തായാലും അത് അധികം വൈകാതെ തന്നെ നമ്മൾ വീണ്ടും തുടരുക തന്നെ ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ ഉത്തരാഖണ്ഡിലെ മുൻഷാരിയിൽ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത രണ്ട് എപ്പിസോഡുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു. അതിൽ ഒരു എപ്പിസോഡ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ കൂടെയുള്ള എപ്പിസോഡ് നമ്മൾ അവിടെയെല്ലാം വില്ലേജുകളിലൊക്കെ പോയി അത് എഡിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ സമയം പോലെ, എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാനത് എഡിറ്റ് ചെയ്ത് ആ ഒരു വീഡിയോസിന് വരും. അതിനുശേഷം അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു സ്ഥലം മാറിയ നിങ്ങളോട് പറഞ്ഞത് ആ ഒരു എപ്പിസോഡിൽ വരും അത്. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോസിൻ്റെ തുടക്കം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നോക്കട്ടെ ഞാനത് എങ്ങനെയാണത് ഇനി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു സന്തോഷമുള്ള കാര്യം ഉണ്ടായത് സുർജിതേട്ടനാണ്. ഒരുപാട് താങ്ക്സ്. അതായത് നിങ്ങൾ ചില പലരും കണ്ടിട്ടുണ്ടാവും 24 ന്യൂസ് ചാനലിൽ ശരിക്കും ആ ഒരു സംഭവം നടന്നതെന്ന്. ഞാൻ നാട്ടിലേക്ക് വരുന്ന അന്ന് തന്നെയാണ് ആ ഒരു വാർത്ത കാര്യങ്ങളും വന്നത്. ഒരു യാത്രികനെ സംബന്ധിച്ച് അതുപോലെ മലയാളത്തിൽ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു ചാനലിൽ നമ്മുടെ ഒരു അഭിമുഖവും കാര്യങ്ങളൊക്കെ വരിക, അതും രാവിലത്തെ തന്നെ മോർണിംഗ് ഷോയിൽ ശ്രീകണ്ഠൻ നായർ സാറ് അവതരിപ്പിക്കുന്ന മോർണിംഗ് ഷോയിൽ തന്നെ നമ്മുടെ ഒരു ഇത് വരിക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ അന്നത്തെ ആ ഒരു അവസ്ഥയിൽ ആ ഒരു സന്തോഷമോ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല ഞാൻ. എന്നിരുന്നാലും അങ്ങനെ ഒരു കാര്യം വന്നു. അതിനുശേഷം ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങൾ വന്നു. ഒരുപാട് താങ്ക്സ്, ഒരുപാട് നന്ദി. അപ്പം ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് അറിയാലോ നമുക്ക് പരിപാടിക്ക് സമയപരിധിയുണ്ട്. അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു ഇൻ്റർവ്യൂക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് എടുത്തോളം അതിൻ്റെ ഒരു കണ്ടൻറ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് എഡിറ്റൊക്കെ ചെയ്തിട്ട് ചെറിയൊരു മിനിറ്റിലായിട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു മുഴുവൻ ഇൻ്റർവ്യൂയുടെ മുഴുവൻ ഉള്ള ഇത് ഞാൻ ഒരു എപ്പിസോഡായിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് കമൻറ്റിലൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. യാത്ര വഴിയിൽ വെച്ച് നിർത്തി വന്നതിൻ്റെ കാരണം ഒരുപാട് പേര് കമൻറ്റിൽ കാര്യങ്ങൾ, അതായത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു ഇങ്ങനൊരു സംഭവമുണ്ട് നാട്ടിലോട്ട് വരുവാണ്, അതുകഴിഞ്ഞ് അച്ഛൻ മരണപ്പെട്ടതിന് ശേഷവും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതധികം റീച്ച് പോവില്ല, പലരും വായിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇന്നും കൂടി അച്ഛനെങ്ങനെയുണ്ട് സുഖമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നവരും മെസ്സേജ് അയക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരോടായിട്ട് ഇങ്ങനെ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. എന്നാലും കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും പറയുന്ന പോലെ ഈ ഒരു സമയവും കടന്നു പോകും, നമ്മുടെ ഈ ഒരു കൊറോണയുടെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാകുമെന്നും നമ്മുടെ എന്താ പറയുക മുമ്പുണ്ടായിരുന്ന ആ ഒരു പഴയ കേരളം അല്ലെങ്കിൽ പഴയ ഇന്ത്യ അല്ലെങ്കിൽ പഴയ ലോകം വീണ്ടും ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു തിരിച്ചു വരും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വാക്സിനൊക്കെ അവൈലബിൾ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ശരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ സർക്കാരുകൾക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുന്നത് എത്രയും പെട്ടെന്ന് വാക്സിൻ്റെ അവൈലബിലിറ്റി തരിക, എല്ലാവരെയും കൊണ്ടും നിർബന്ധിതമായിട്ട് എല്ലാവർക്കും വാക്സിൻ കൊടുക്കുക, ഫ്രീ ആയിട്ട് തന്നെ വാക്സിൻ കൊടുക്കുക. കാരണം നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ് ഇവിടുത്തെ ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ആ ആളുകൾ നിലനിൽക്കണമെങ്കിൽ വാക്സിൻ തന്നെ കൊടുക്കണം, അല്ലാതെ എത്ര നാൾ നമ്മൾ അടച്ച് വീട്ടിലിരിക്കും, എത്ര നാൾ നമ്മൾ പൂട്ടിയിടാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് വാക്സിൻ കാര്യങ്ങളൊക്കെ എത്തട്ടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത അപ്ഡേഷൻസ് കാര്യങ്ങളായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ വരാം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്നത് ഞാൻ പറഞ്ഞു ഉണ്ണിക്കുട്ടൻ്റെ കൂടെയുള്ള മുൻഷാരിയിലുള്ള നമ്മുടെ ഒരു എപ്പിസോഡ് വരാനുണ്ട്. ഞാൻ ഒരു എപ്പിസോഡ് കഴിയുന്നത്രയും വേഗത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അത് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റും ചെയ്തേക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ഒരു ഡിഫിക്കൽട്ടി ടൈമിൽ മെൻ്റലി, മോറലി, ഫിനാൻഷ്യലി എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സ്.